ഹേ ഗൈസ് വാട്സാപ്പ് എല്ലാ കൂട്ടുകാർക്കും MFA ഗെയിംസ് പുതിയൊരു വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം ഗൈസ്. നമ്മളിന്ന് വീണ്ടും റോപ്പിയർ ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നതിന് ശേഷം നമ്മൾ കുറച്ച് സ്റ്റണ്ടുകളൊക്കെ നോക്കാൻ പോകുന്നത്. ഈ റോപ്പിയറോട് തന്നെ എളുപ്പമില്ലാത്ത സ്റ്റണ്ടുകളാണ് ഗൈസ്. ടഫ് എന്ന് പറഞ്ഞാൽ ടഫ് സ്റ്റണ്ടുകളാണ് ഗൈസ്. നമുക്കൊന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഗൈസ്. കാരണം ഇതാണ് ഗൈസ് നമ്മുടെ സ്റ്റണ്ട്. അവിടെ ഒരു കില്ലാടി വണ്ടിയാണ് ഗൈസ്. അതുകൊണ്ട് സുഖമായിട്ട് ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ട് ഗൈസ്. പറയാൻ പറ്റില്ല ഗൈസ്. ഓ ഗൈസ് നമ്മുടെ വണ്ടി ഇതൊക്കെ സുഖമായി പോകണ്ട ഗൈസ്. ഇതെല്ലാം ഗൈസ് ഞാൻ പറഞ്ഞ ടഫ് അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഗൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട് ഗൈസ്. വണ്ടി നല്ല സ്പീഡിൽ വണ്ടിയാണ് ഗൈസ്. നമുക്ക് ഇതാണ് നല്ല വേണ്ടത് ഗൈസ്. നമുക്ക് ഇതാണ് ഗൈസ് വേണ്ടത്. ഇതാണ് ടോപ്പസ്റ്റ് എന്ന് പറഞ്ഞാൽ ടോപ്പസ്റ്റ് സ്റ്റണ്ട് ഗൈസ്. ഇത് എളുപ്പമല്ല ഗൈസ്. എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ വീഴും ഗൈസ്. കണ്ടാണ് എങ്ങനെയെങ്കിലും ഓക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും വീഴും ഗൈസ്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റീറിംഗ് എടുത്തിരിക്കാണ്ട് ഒന്നും ചെയ്യാണ്ട് ഗൈസ്. ഡയറക്റ്റ് റിവേഴ്സ് എടുത്തൊന്ന് കയറി നോക്കാം ഗൈസ്. നമുക്കിങ്ങനെ റിവേഴ്സ് എടുക്കുന്നുണ്ട്. നമുക്ക് പറ്റുന്ന അത്ര ഗൈസ് നമ്മൾ റിവേഴ്സ് എടുക്കും. ഗൈസ് നമുക്ക് ഗൈസ് ഭയങ്കര സ്പീഡ് ഗൈസ്. സ്പീഡ് അധികം ഇല്ല ഗൈസ്. റോട്ടി എത്തിയപ്പോൾ സ്പീഡ് ഗൈസ്. ഓക്കെ ഗൈസ് നല്ല സ്പീഡ് ഒന്നുണ്ട്. ഓ ഗൈസ് നമ്മുടെ വണ്ടി ഗൈസ് സൈഡിൽ കൂടി തിരിഞ്ഞു പോയി ഗൈസ്. സോ ഇല്ലെങ്കിൽ അത് കിട്ടിയായിരുന്നു ഗൈസ്. ഇതെന്താണ് ഗൈസ് ഇത് ഞാൻ പറഞ്ഞു ഗൈസ്. അതിൽ ടഫാണ് ഗൈസ്. അത്ര ടഫസ്റ്റ് സ്റ്റണ്ട് എന്ന് എനിക്ക് പറയാം ഗൈസ്. എല്ലാവരും ഗൈസ് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് കാണുന്ന അപ്പോൾ ലൈക്കിന് വേണ്ടി എനാബിൾ ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇൻസ്റ്റാഗ്രാം ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് നമുക്ക് പറ്റുന്നില്ല ഗൈസ് അത് ചെയ്യാൻ. എന്താണെന്ന് അറിയില്ല ഗൈസ്. അത്ര ടഫ്. ഇതെന്താണ് ഗൈസ്. ഇതിന് എന്തോ ഒരു ഇതുണ്ട് ഗൈസ്. ഇത് ചെയ്യാനൊരു പ്രത്യേക എന്തോ ഒരു ഇതുണ്ട് ഗൈസ്. എന്തോ ഒരു പ്രത്യേകത ഉണ്ട് ഗൈസ്. അത് എന്തായിരിക്കും അറിയില്ല. എന്നാലും എന്തായിരിക്കും. എന്നത്തെ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഗൈസ് ലൈക്ക് ചെയ്യുക.